എന്തൊക്കെ സുഖങ്ങളും മറ്റും തന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ BJP-ക്കാർക്ക് യാതൊരു റെസ്റ്റുമില്ലാതെ പണിയെടുക്കുന്ന രീതിയാണ്. സംഭവം ഒരു ചെറിയൊരു കാര്യമാണ്. ഒരാൾക്ക് ഒരു പുരസ്കാരം ലഭിച്ചു. പക്ഷേ ആ പുരസ്കാരം ലഭിച്ചതോ BJP-യെ നല്ല രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കാർട്ടൂണിനായിപ്പോയി. അത്രയൊരു തെറ്റ് മാത്രമേ ആ കാർട്ടൂണിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിനാണ് ഈ പൊല്ലാപ്പുകളെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മുടെ ലളിതകലാ അക്കാദമി പുരസ്കാരം നേടിയ കാർട്ടൂണിസ്റ്റ് അനൂപ് രാധാകൃഷ്ണനെതിരെയാണ് ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സൈബർ പോരാളികൾ BJP-യുടെ. ഇവർ പറയുന്നതിനും എടുക്കുന്നതിനും യാതൊരു ലിമിറ്റും ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ലോകരാജ്യങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇടയ്ക്ക്. അതിനിടയിൽ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു പോയത് ഗോമാതാവായിട്ടാണ് അതിൻ്റെ അകത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മോദിജിയെ അവിടെ പശുവിൻ്റെ രൂപത്തിലാണ് ചിത്രീകരിച്ചത്. ആ ഒരു കാർട്ടൂണിനാണ് ലളിതകലാ അക്കാദമി അവാർഡ് കിട്ടിയത്. അപ്പോൾ അവാർഡ് കൊടുക്കുന്ന ആരാ? നമ്മുടെ CPM-കാരല്ലേ. അപ്പോൾ BJP-യെ ആക്ഷേപിക്കുകയാണ് ഇവിടെ ചെയ്തതെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇതിനിടെ നമ്മുടെ മറ്റൊരു കാർട്ടൂണിസ്റ്റായിട്ടുള്ള സുധീർനാഥ് പ്രതികരിച്ചിട്ടുണ്ട്. വളരെ രസകരമായാണ് അദ്ദേഹം പ്രതികരിച്ചത്. BJP നേതാക്കൾ ഡൽഹിയിൽ ഗോമൂത്ര പാർട്ടി സംഘടിച്ചപ്പോൾ കാണാൻ പോയ വ്യക്തിയാണ് ഞാൻ. അവർ മൂത്രം കുടിക്കുന്നതും ചാണകം കഴിക്കുന്നത് നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. ഇതെങ്ങാനും താങ്കൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നാണ് സുധീർനാഥ് ചോദിക്കുന്നത്. BJP ഈ കേരളത്തിൽ വളരാത്തത് ഇത്തരം നിലപാടുകൾ എടുത്ത് പോകുന്നത് കൊണ്ടാണെന്നും കൃത്യമായ രാഷ്ട്രീയം അറിയാത്തവരാണ് കേരളത്തിലെ BJP നേതാക്കൾ എന്നാണ് സുധീർ വിമർശിക്കുന്നത്. അതുമാത്രമല്ല, കാർട്ടൂൺ എന്ന് പറയുന്നത് ഒരു വിമർശന കലയാണ്. ഇന്ദിരാഗാന്ധി, EMS, നയനാർ, ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ ഇവരെല്ലാവരും ഈ കാർട്ടൂണുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് സാഹചര്യം പോലെയാണ് ഓരോ കാർട്ടൂണും വരുന്നത് എന്നാണ് സുധീർനാഥ് പറയുന്നത്. എന്നാൽ BJP നേതാക്കൾ പലതും ചെയ്യും പറയും. അതിനൊന്നും ഉത്തരം നൽകാൻ ഞാൻ ബാധ്യസ്ഥനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ BJP വക്താവായിട്ടുള്ള S സുരേഷ് അതിനെ പ്രതിരോധിക്കുന്നത്. അവരുടെ പ്രവൃത്തിയാണ് കാർട്ടൂണിലൂടെ വരച്ച അവാർഡ് വാങ്ങിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചതെങ്കിൽ നിങ്ങളാണ് വിഡ്ഢി എന്നാണ് S സുരേഷ് വാദിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമല്ല, സുരേഷ് അങ്ങനെ പറയാമല്ലോ. കാരണം നേരിട്ട് കണ്ടു എന്നുള്ള ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഇനി അതിൽ കയറി പിടിച്ച് വേറൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ എന്നാലും വിട്ടുകൊടുക്കുന്ന യാതൊരു രീതിയും കാണുന്നില്ല. ഇത് കേവലം സൈബർ ആക്രമണത്തിൽ അവസാനിക്കില്ല എന്നാണ് സുരേഷ് വെല്ലുവിളിക്കുന്നത്. നിയമപരമായും ജനകീയ മുന്നേറ്റത്തിലൂടെയും ശക്തമായി BJP ഇതിനെ പ്രതിരോധിക്കും. ഇത്തരത്തിലുള്ള രാജ്യദ്രോഹികൾ ഉണ്ടെങ്കിൽ നേരിടാൻ രാജ്യത്തെ ജനങ്ങളുണ്ട്. അവർക്ക് സ്വാഭാവികമായും അഭിപ്രായം പറയാനും കൂറ് പ്രഖ്യാപിക്കാനുമുള്ള അവകാശത്തെ നിഷേധിക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ സുരേഷ് പറയുന്നത്. എൻ്റെ സുരേഷേ, ഒരു കാര്യം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ട് ബുദ്ധിശൂന്യരാവാൻ നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും തയ്യാറാകില്ല. ഇനി അങ്ങ് പറഞ്ഞതുപോലെ ഇതുപോലത്തെ ബുദ്ധിശൂന്യരായിട്ടുള്ള ഏതെങ്കിലും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർ പ്രതികരിച്ചോട്ടെ. അതാണ് കേൾക്കാനും കാണാനും രസമുള്ള ഒരു കാര്യം. പക്ഷെ ഇതൊന്നുമല്ല. എന്നാൽ ഈ വസ്തുതയുടെ ഒരു അടിസ്ഥാനത്തിൽ ശരിയെന്ന് തോന്നുന്നത് ഇനിയും വരയ്ക്കുമെന്നുള്ള നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ അനൂപും. 2020 മാർച്ചിൽ വരച്ച കാർട്ടൂണാണ് അവാർഡ് ലഭിച്ചത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയാണ് വര നടന്നിരിക്കുന്നത്. വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ശരിയെന്ന് തോന്നുന്നത് ഇനിയും ഞാൻ വരയ്ക്കും. അത് ആരൊക്കെ പറഞ്ഞാലും എതിർത്താലും ഞാൻ വരച്ചിരിക്കും. പൊളിറ്റിക്കൽ കാർട്ടൂൺ വരയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവിക വിമർശനങ്ങളെ ഞാൻ എന്തായാലും സ്വാഗതം ചെയ്യുന്നുമുണ്ട്. എന്നാൽ അവരൊന്നും ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടാറില്ല എന്നാണ് അനൂപ് അഭിപ്രായപ്പെടുന്നത്. അതായത് ഇതെല്ലാം നമ്മുടെ അനൂപിന് വെറും അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒന്നാലോചിക്കുക, നിങ്ങൾ ആക്രമിച്ചു കൊള്ളുക. ആ ആക്രമണം അദ്ദേഹത്തിന് ശക്തി പകരും. കാരണം ഇനിയും നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ ആ വരകളിലൂടെ വളരെ വ്യക്തമായി തന്നെ ജനങ്ങളിൽ എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല.